കെ സുധാകരനെതിരെ പരാതി നൽകിയ പ്രശാന്ത് ബാബു ഇന്ന് കോഴിക്കോട് വിജിലൻസിന് മുൻപാകെ ഹാജരാകും. ചിറക്കൽ സ്കൂളിലായി പിരിച്ച 16 കോടി രൂപ വകമാറ്റി ചിലവഴിച്ചെന്നാണ് സുധാകരനെതിരായ പരാതി. ഫെലിക്സ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, ഗുഡ് മോർണിംഗ്. ഇതിപ്പോ 2021 ഇങ്ങനെ പ്രശാന്ത് ബാബു പരാതിപ്പെട്ടപ്പോൾ തന്നെ വിജിലൻസ് ഒരു തവണ പ്രശാന്ത് ബാബുവിന്റെ മൊഴി എടുത്തതല്ലേ? പിന്നീട് ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണോ വീണ്ടും പ്രശാന്ത് ബാബുവിൽ നിന്ന് മൊഴിയെടുക്കാൻ പോകുന്നത്? ഗുഡ് മോർണിംഗ് അഞ്ജിത. ഈ പ്രശാന്ത് ബാബു ഉന്നയിച്ച ആരോപണങ്ങൾ, ഒന്ന് ഈ ചിറക്കൽ രാജാസ് ഹൈസ്കൂളുമായി ആ സ്കൂൾ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ സുധാകരൻ നേതൃത്വത്തിൽ കെ കരുണാകരൻ്റെ പേരിലൊരു ട്രസ്റ്റ് രൂപീകരിക്കുകയും വിദേശങ്ങളിൽ നിന്നടക്കം ഈ തുക എടുക്കുകയും പിന്നീട് അത് വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തു എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. ഈ പരാതി 2021 വിജിലൻസിന് നൽകിയതാണ്. ആ സമയത്ത് ഈ പരാതിക്കാരനായ പ്രശാന്ത് ബാബുവിൻ്റെ മൊഴി ഒരു തവണ രേഖപ്പെടുത്തിയതാണ്. വീണ്ടും മൊഴി രേഖപ്പെടുത്താൻ ഹാജരാകണം എന്നതാണ് ഇപ്പോൾ വിജിലൻസ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. 10 മണിക്ക് കോഴിക്കോട് വിജിലൻസ് ഓഫീസിൽ എത്തി മൊഴി നൽകുമെന്ന് പ്രശാന്ത് ബാബുവും വ്യക്തമാക്കുന്നു. ഈ പരാതിയിൽ പല കാര്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ വീടിൻ്റെ ഈ സുധാകരൻ്റെ വീടിൻ്റെ നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ട കോടികൾ ചിലവാക്കി, ആ തുകയുടെ സ്രോതസ് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തണം, ബിനാമി ഇടപാടുകൾ സുധാകരന് ധാരാളമുണ്ട്, അത് അക്കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം തുടങ്ങിയതാണ് ഈ പരാതിയിൽ പറയുന്നത്. അതിൻ്റെ തെളിവുകളടക്കം താൻ ഹാജരാക്കിയിട്ടുണ്ടെന്ന് പ്രശാന്ത് ബാബു പറയുന്നുണ്ട്. ഈ വീടുമായി ബന്ധപ്പെട്ട് 6 കോടിയുടെ വീട് സുധാകരൻ കണ്ണൂരിൽ ഉണ്ട് എന്നതാണ് ഈ പരാതിയിൽ പറയുന്നത്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ നേരത്തെ ഒരു പരിശോധന നടത്തിയതാണ്. അതിൽ കഴമ്പുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തിയുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അത് വീടിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. ഏതായാലും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വിജിലൻസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും കോൺഗ്രസ് പറയുന്നത് വിജിലൻസിനെ രാഷ്ട്രീയ ആയുധമാക്കി കെ സുധാകരനെതിരെ മാറ്റുന്നു. കെ സുധാകരനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തതിന് പിന്നാലെ വിജിലൻസും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. ഏതായാലും ഇന്ന് മൊഴിയെടുത്തതിന് ശേഷം കേസെടുക്കണമോ വേണ്ടോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം വിജിലൻസിൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ മൊഴി രേഖപ്പെടുത്തിയ ശേഷം FIR രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ സുധാകരൻ്റെ ഭാര്യയുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട ബാങ്ക് വിവരങ്ങൾ തേടിയിരുന്നു. ഈ കടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളിനാണ് അത്തരം നോട്ടീസ് വിജിലൻസ് നൽകിയത്. ആ നോട്ടീസിനുള്ള മറുപടിയും എത്രയും വേഗം നൽകുമെന്നതാണ് സ്കൂൾ പ്രിൻസിപ്പാൾ അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ വിവരത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിൽ കെ സുധാകരൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്തൊക്കെ എന്ന കാര്യത്തിലുള്ള അന്വേഷണമായിരിക്കും വിജിലൻസ് പ്രധാനമായും നടത്തുക. ഈ ചിറക്കൽ സ്കൂളുമായി ബന്ധപ്പെട്ട പണപ്പിരിവും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വീട്, ബിനാമി ഇടപാടുകൾ തുടങ്ങിയ ഒക്കെ തന്നെ അന്വേഷിക്കണം എന്നതാണ് പ്രശാന്ത് ബാബുവിൻ്റെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉള്ള വിശദമായ അന്വേഷണമാണ് നടത്തുന്നത്. ഏതായാലും മൊഴി രണ്ടാമത് രേഖപ്പെടുത്തുകയാണ്. അതിനുശേഷമായിരിക്കും കേസെടുക്കണമോ വേണ്ടോ എന്ന കാര്യത്തിൽ ഒരു വിജിലൻസ് അന്തിമ തീർപ്പിലെത്തുക.